everyone, welcome to Veranda YouTube channel. My name is AISWARYA. Now, we will reasoning questions. Okay, 2023 CPO October 3rd shift 1 questions we will see. Reasoning questions confusing feel reasoning questions shift. Now, we will second part questions analyze. Obviously, this is a mock design. All questions solve 30 seconds time. അപ്പോൾ ആ ടൈമിനുള്ളിൽ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക ആൻഡ് അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സൊല്യൂഷൻ നോക്കി പോവാം സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ് 3 different positions of the same dice are shown find the number on the face opposite to the face showing 4 options first option 4 second option 2 third option 3 and fourth option 1 ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം 30 seconds ആണ് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയം Okay, 30 seconds complete. Now, we will see question. We will see the dice in 3 positions. Now, dice in 2 conditions we generally. For example, we will second dice and third dice consider. Second dice and third dice consider here common item face അതായത് രണ്ട് സ്ഥലത്തും common ആയിട്ട് നമുക്ക് വരുന്നത് 4 എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള ഫേസ് ആണ് ബാക്കി രണ്ട് ഫേസും ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത് ഇങ്ങനത്തെ കേസിൽ നമ്മൾ എങ്ങനെയാണ് ഡൈസിന്റെ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത് നമ്മൾ തന്നിട്ടുള്ള നമ്പർ അല്ലേ തന്നിട്ടുള്ള നമ്പർ ആദ്യം എഴുതണം അതായത് കോമൺ ആയിട്ട് രണ്ട് സൈഡിലും വന്നിരിക്കുന്ന നമ്പർ നമ്മൾ ആദ്യം എഴുതുക അത് കഴിഞ്ഞിട്ട് അവിടുന്ന് either clockwise അല്ലെങ്കിൽ ആന്റി ക്ലോക്ക്വൈസ് അത് നമുക്ക് ഡിസൈഡ് ചെയ്യാം ഒന്നുകിൽ ക്ലോക്ക് വൈസിൽ പോവുക അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ പോവുക ഞാനിവിടെ ക്ലോക്ക് വൈസിലാണ് എഴുതുന്നത് ഫസ്റ്റ് നമ്പർ 4 സെക്കൻഡ് നമ്പർ ക്ലോക്ക് വൈസ് ആയിട്ട് പോകുമ്പോൾ 3 തേർഡ് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ഇനി ഇപ്പുറത്തും 4 ആണ് കോമൺ അവിടുന്ന് ഇവിടെ ക്ലോക്ക് വൈസിൽ പോയതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യണം ക്ലോക്ക് വൈസിൽ തന്നെ പോകണം അപ്പോൾ ഇവിടെ 4 കഴിഞ്ഞിട്ട് വരുന്നത് 1 കഴിഞ്ഞ് വരുന്നത് 5 അപ്പോൾ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 6ന്റെ ഓപ്പോസിറ്റ് വരാൻ പോകുന്നത് 5 ആയിരിക്കും 3യുടെ ഓപ്പോസിറ്റ് വരാൻ പോകുന്നത് 1 ആയിരിക്കും അപ്പോൾ ഒബിയസ്ലി 4ന്റെ ഓപ്പോസിറ്റ് വരാൻ പോകുന്നത് ആരായിരിക്കും 4ന്റെ ഓപ്പോസിറ്റ് വരാൻ പോകുന്നത് 2 ആയിരിക്കും ഓക്കേ ഡൈസിൽ 1 മുതൽ 6 വരെയുള്ള നമ്പേഴ്സ് ആയിരിക്കും മാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അപ്പോൾ 4ന്റെ ഓപ്പോസിറ്റ് വരുന്നത് 2 ആയിരിക്കും ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം ഇത് ഡൈസിന്റെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്ന ഒരു കേസാണ് ഈ ക്വസ്റ്റ്യനിൽ രണ്ട് കേസും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും അപ്പോൾ ഒരു കേസ് നമുക്ക് ഇങ്ങനെ സോൾവ് ചെയ്യാം പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ നമ്മൾ ഇത്രയും ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക ഫസ്റ്റ് ഡൈസും തേർഡ് ഡൈസും ഫസ്റ്റ് ഡൈസും തേർഡ് ഡൈസും കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കോമൺ ആയിട്ട് നോക്കിയേ 1ഉം 5ഉം വരുന്നുണ്ട് ഇവിടെയും 1ഉം 5ഉം വരുന്നുണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഒരേ നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി രണ്ട് സൈഡും ഓപ്പോസിറ്റ് ആയിരിക്കും അതായത് 1ഉം 5ഉം നിങ്ങൾക്ക് ഒന്നിച്ച് വരുന്നുണ്ട് അല്ലേ ഡൈസിൻ്റെ രണ്ടിലും കോമൺ ഫേസസ് ആയിട്ട് 1ഉം 5ഉം വരുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ കോമൺ അല്ലാതെ വരുന്ന മൂന്നാമത്തെ സൈഡുകൾ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആയിരിക്കും അതായത് 2ൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇനി ആര് വരാൻ വേണ്ടിയിട്ട് പോകുന്നത് 4 വരാൻ വേണ്ടിയിട്ട് പോകുന്നത് അപ്പോൾ ഇത് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ആൻസർ എഴുതാം 2നെയും 3നെയും കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല ഓക്കെ 1ഉം 3യും കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും ചില സമയത്ത് ഇങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ തരും അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ളത് ഏതാണ് അത് വെച്ച് കൺസിഡർ ചെയ്യുക രണ്ട് ചെയ്താലും ഒരുപാട് സമയത്തിൻ്റെ വ്യത്യാസമൊന്നും നിങ്ങൾക്ക് വരത്തില്ല പിന്നെ രണ്ട് കണ്ടീഷൻസും അപ്ലൈ ചെയ്യേണ്ടത് സെപ്പറേറ്റ് ആയിട്ട് ചിലപ്പോൾ തരും അപ്പോൾ അത് നിങ്ങൾ നോക്കിയൊന്ന് ചെയ്യണം ഓക്കെ സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ 2 ആണ് ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക് Okay, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ് സെലക്ട് ദ വെൻ ഡയഗ്രാം ദാറ്റ് ബെസ്റ്റ് ഇല്ലുസ്ട്രേറ്റ്സ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ ഫോളോയിങ് ക്ലാസ്സസ് ഇലക്ട്രിക്കൽ അപ്ലയൻസസ് റെഫ്രിജറേറ്റർ ആൻഡ് ഫ്രീസർ 30 seconds ടൈം ഉണ്ട് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം
ഓക്കെ, സോ 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് ഇലക്ട്രിക്കൽ അപ്ലയൻസസ്, റെഫ്രിജറേറ്റർ, ഫ്രീസർ, ഇവർ മൂന്ന് പേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വെൻ ഡയഗ്രാം വരച്ച് നോക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ തന്നിട്ടുള്ള ഓപ്ഷൻസ് നിന്ന് എലിമിനേറ്റ് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്നൊരു വെൻ ഡയഗ്രാം ഒരു 10 സെക്കൻഡ് എടുത്ത് വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ അപ്ലയൻസസ് ഉണ്ട്, റെഫ്രിജറേറ്റർ ഉണ്ട്, ഫ്രീസർ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ റെഫ്രിജറേറ്റർ ആയാലും ഫ്രീസർ ആയാലും രണ്ടും എന്ത് തന്നെയാണ്? ഇലക്ട്രിക്കൽ അപ്ലയൻസസ് തന്നെയാണ് അല്ലേ? അതായത് കറണ്ടിൽ കുത്തി നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ഒരു സപ്പോർട്ടോടു കൂടി നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്. അപ്പം ഇലക്ട്രിക്കൽ അപ്ലയൻസസ് എന്ന് പറയുന്ന ഒരു വലിയ ക്ലാസ്സിനകത്താണ് ഉറപ്പായിട്ടും എന്ത് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്? റെഫ്രിജറേറ്ററും അതുപോലെ ഫ്രീസറും വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി റെഫ്രിജറേറ്ററും ഫ്രീസറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്? രണ്ട് റിലേഷൻഷിപ്പ് നമുക്ക് പറയാം. ഒന്ന്, ചില റെഫ്രിജറേറ്റേഴ്സിൻ്റെ അകത്ത് ഫ്രീസേഴ്സ് വരാറുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഫ്രിഡ്ജുകളുടെ അകത്ത് ഫ്രീസർ എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ചില റെഫ്രിജറേറ്റേഴ്സിൻ്റെ അകത്ത് എന്ത് വരാറുണ്ട്? റെഫ്രിജറേറ്റേഴ്സിൻ്റെ അകത്ത് ഫ്രീസർ വരാറുണ്ട്. അഥവാ റെഫ്രിജറേറ്റേഴ്സും ഫ്രീസേഴ്സും ഒന്നിച്ച് വരാറുണ്ട്, ഒന്നിച്ചൊരു കമ്പൈലേഷനായിട്ട് വരാറുണ്ട്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസർ സെപ്പറേറ്റ് വരാറുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ ഒരു ബേക്കറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മീറ്റൊക്കെ സ്റ്റോർ ചെയ്യുന്ന കോൾഡ് സ്റ്റോറേജിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫ്രീസർ മാത്രമായിരിക്കും അല്ലെ, ഒരു ബോക്സ് ഉണ്ടായിരിക്കും, അത് ഫ്രീസർ മാത്രമായിരിക്കും, അതിനകത്ത് റെഫ്രിജറേറ്റർ ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ആകെ തെറ്റ് വരാനുള്ള ഒരു സാധ്യത ഇതേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ വരയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഇലക്ട്രിക്കൽ അപ്ലയൻസസ്, അതിനകത്ത് റെഫ്രിജറേറ്റർ, അതിനകത്ത് ഫ്രീസർ. ഒരുപാട് പേര് ഇങ്ങനൊരു മിസ്റ്റേക്ക് വരുത്തി നമ്മൾ കാണാറുണ്ട്. കാരണം ഇലക്ട്രിക്കൽ അപ്ലയൻസസിനകത്ത് റെഫ്രിജറേറ്റർ വരും. റെഫ്രിജറേറ്റർ എന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്താണ് എന്ത് വരുന്നത്? ഫ്രീസർ വരുന്നത് എന്നുള്ള രീതിയിൽ ഈ ടൈപ്പിലൊരു വെൻ ഡയഗ്രാം വരച്ച് കാണാറുണ്ട്. അത് തെറ്റാണ്. പക്ഷേ ലക്കിലി ഈ ക്വസ്റ്റനിൽ നമുക്ക് ഓപ്ഷനില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, അതുകൊണ്ട് ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കമ്മിറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇങ്ങനെ വരച്ച് കണ്ടിട്ടുണ്ട്, അത് ഒരു മിസ്റ്റേക്ക് പോയിൻ്റാണ്. ഓക്കെ, ഇവിടെ എങ്ങനെയായിരിക്കും വരുന്നത്? ഇലക്ട്രിക്കൽ അപ്ലയൻസസ് ആയി ഇതിൽ തന്നെ ആര് വരും? ഇലക്ട്രിക്കൽ അപ്ലയൻസസിനകത്താണ് ആര് വരുന്നത്? റെഫ്രിജറേറ്റർ വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരാളും കൂടെ വരും അല്ലേ? ആരാണ്? ഫ്രീസർ വരും. ഫ്രീസർ സെപ്പറേറ്റ് മാറിയായിരിക്കും വരുന്നത്? ആയിരിക്കത്തില്ല. ചില ഫ്രീസേഴ്സും റെഫ്രിജറേറ്റേഴ്സും ഒന്നിച്ച് ഇൻക്ലൂഡായും വരാറുണ്ട്. അപ്പോൾ ഇത് ഫ്രീസറും റെഫ്രിജറേറ്ററും ഒന്നിച്ച് വരുന്ന പാർട്ടാണ് ഇവിടെ. റെഫ്രിജറേറ്റർ, ഫ്രീസർ സെപ്പറേറ്റ്. ഇങ്ങനത്തെ ഓപ്ഷൻ നമുക്ക് നോക്കുമ്പോൾ സെക്കൻഡ് ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ ആയിട്ട് കിട്ടും. സെക്കൻഡ് ഓപ്ഷനാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ഓക്കെ, രണ്ട് സെറ്റ് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. സെലക്ട് ദ സെറ്റ് ഇൻ വിച്ച് ദ നമ്പേഴ്സ് ആർ റിലേറ്റഡ് ഇൻ ദ സെയിം വേ ആസ് ദെയർ നമ്പേഴ്സ് ഇൻ ദ ഫോളോയിങ് സെറ്റ്സ്. അപ്പോൾ ഇവിടെ രണ്ട് സെറ്റ് 7, 35, 42, 4, 20, 24 ഈ രണ്ട് സെറ്റ് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഇവർ തമ്മിൽ എന്തൊക്കെയൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അതായത് ഈ ആദ്യത്തെ സെറ്റിലെ നമ്പേഴ്സ് തമ്മിലും രണ്ടാമത്തെ സെറ്റിലെ നമ്പേഴ്സ് തമ്മിലും എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അതേ റിലേഷൻഷിപ്പ് ഫോളോ ചെയ്യുന്ന ഒരു പെയർ ഓഫ് നമ്പേഴ്സ് നമുക്ക് എവിടെ കാണാൻ പറ്റും? ഈ തന്നിരിക്കുന്ന 4 ഓപ്ഷൻസിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഓപ്ഷൻ ഏതാണ് നമ്മൾ കണ്ടുപിടിക്കുക. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. 30 സെക്കൻഡ്സ് ടൈം ഉണ്ട്. നിങ്ങൾ പെട്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പാറ്റേൺസിൽ ഈസി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഈ ക്വസ്റ്റ്യൻ. ഞാൻ ടൈമർ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. ക്വസ്റ്റൻ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് തന്നിട്ടുള്ള ഫസ്റ്റ് സെറ്റ് ഓഫ് നമ്പറാണ് 7, 35, 42. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും 7 × 5 ആണ് 35. അതുപോലെ 7 × 6 ആണ് 42. അടുത്ത സെറ്റ് ഓഫ് നമ്പേഴ്സും ഈ റിലേഷൻഷിപ്പ് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് തന്നിട്ടുള്ളത് 4, 20, 24 അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്കറിയാം 4 × 5 ആണ് 20,
4 into 6 ആണ് 24. അപ്പോൾ നമുക്ക് റിലേഷൻഷിപ്പ് കിട്ടി. ഫസ്റ്റ് നമ്പർ ഇൻറ്റു 5 ആണ് സെക്കൻഡ് നമ്പർ അല്ലേ. റിലേഷൻഷിപ്പ് ഇതാണ്. ഫസ്റ്റ് നമ്പർ ഇൻറ്റു 5 ആണ് സെക്കൻഡ് നമ്പർ ആൻഡ് ഫസ്റ്റ് നമ്പർ ഇൻറ്റു 6 ആണ് തേർഡ് നമ്പർ. ഓക്കെ, റിലേഷൻഷിപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മുടെ ഓപ്ഷൻസ് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഇതേ റിലേഷൻഷിപ്പ് ഫോളോ ചെയ്യുന്ന ഓപ്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഫസ്റ്റ് ഓപ്ഷൻ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഓപ്ഷനിൽ 8 5 എന്ന് പറയുന്നത് എത്രയാണ്? 8 into 5 40 പക്ഷെ അതിന് പകരം ഇവിടെ തന്നിട്ടുള്ളത് 56 ആണ്. ഈ ഓപ്ഷൻ തെറ്റാണ്. അടുത്തത് 6 ഫസ്റ്റ് നമ്പർ ഇൻറ്റു 5 ആണ് വരേണ്ടത്, പക്ഷെ 36 എന്ന് പറഞ്ഞാൽ 6 into 6 ആണ്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനും തെറ്റാണ്. മൂന്നാമത്തെ ഓപ്ഷൻ നോക്കാം. മൂന്നാമത്തെ ഓപ്ഷനിൽ 9 into 5 45, 9 into 6 54. മൂന്നാമത്തെ ഓപ്ഷൻ കറക്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ തേർഡ് ഓപ്ഷനാണ്. നമ്മൾ ഇനി ഫോർത്ത് ഓപ്ഷൻ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും വെറുതെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 12 into 5 60 ആണ്, അത് കറക്റ്റാണ്. പക്ഷേ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ 12 into 6 അല്ല, പകരം 12 into 4 ആണ് 48. അപ്പോൾ ആ ഓപ്ഷനും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഫോർത്ത് ഓപ്ഷൻ നമ്മൾ എലിമിനേറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് തേർഡ് ഓപ്ഷനാണ്. തേർഡ് ഓപ്ഷൻ 9 45 54. ഓക്കെ, സോ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് വരാന്ത റേസിൻ്റെ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡ് ഒന്ന് പരിചയപ്പെടാം. സോ നിങ്ങൾ വരാന്ത റേസിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡിലൂടെ ആയിരിക്കും നിങ്ങളുടെ കോച്ചിങ് കംപ്ലീറ്റ് ചെയ്യുന്നത്. നിങ്ങളിവിടെ അഡ്മിഷൻ എടുക്കുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സുകളിലാണ് നമ്മുടെ ഫാക്കൽറ്റീസ് വന്നിട്ട് നിങ്ങളുടെ ബേസ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നത്. ആ ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സർക്കിൾസ് ഉണ്ടായിരിക്കും. അതായത് ഇപ്പോൾ ഇന്നൊരു ടോപ്പിക്കിൻ്റെ ക്ലാസ് പോയി കഴിഞ്ഞാൽ അതേ ടോപ്പിക്കിൻ്റെ സർക്കിൾസ് നിങ്ങൾക്ക് പോകും. ക്ലാസ്സിൽ പഠിക്കുന്ന കോൺസെപ്റ്റ്സ് ഫോർമുലാസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നത് സർക്കിൾസിലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതും ഷോർട്ട് കട്ട്സ് പഠിക്കുന്നതും ഒക്കെ ഈ സർക്കിൾ സെഷൻസിൽ വെച്ചിട്ടായിരിക്കും. ഈ ക്ലാസ്സും സർക്കിൾ സെഷൻസും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു എക്സാം ഉണ്ടായിരിക്കും. നമ്മുടെ ടയർ 1ൻ്റെ CGL ടയർ 1 പാറ്റേണിൽ ഉള്ളൊരു എക്സാം ആയിരിക്കും. ആ എക്സാം ക്ലിയർ ചെയ്യുന്നവർക്ക് മാത്രമേ എക്സ്ട്രീം സർക്കിളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എക്സ്ട്രീം സർക്കിളിൽ നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ്, പിന്നെ നിങ്ങൾ ബേസിക്കലി കാണാത്ത കുറച്ച് ടൈപ്പ് ടയർ 2ന് ചോദിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഡീൽ ചെയ്യാൻ പോകുന്നത് എക്സ്ട്രീം സർക്കിളിൽ വെച്ചിട്ടായിരിക്കും. വൺസ് ഈ എക്സ്ട്രീം സർക്കിളും കഴിയുമ്പോഴേക്കും നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ എക്സാം ഒക്കെ ക്ലിയർ ചെയ്യാൻ റെഡി ആയിട്ടുണ്ടായിരിക്കും. ആൻഡ് ഫൈനലി നമ്മുടെ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിയുമ്പോൾ ആ പെർട്ടിക്കുലർ എക്സാമിനെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ സൂപ്പർ ബാച്ചുകൾ തുടങ്ങും. അപ്പോൾ ഈ സൂപ്പർ ബാച്ചുകളിൽ കൂടുതൽ ആ പെർട്ടിക്കുലർ ഇപ്പോൾ CGL ആണെങ്കിൽ CGLന് മുന്നത്തെ വർഷത്തിൽ ചോദിച്ചിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളെടുത്ത് പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യുക. അതിനുശേഷം റിപ്പ് സെഷൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഇൻറ്റൻസ് ആയിട്ട് മോക്കൊക്കെ എടുത്ത് നിങ്ങളുടെ സ്പീഡ് കൂട്ടുന്ന സെഷൻസാണ് ഇത്. നമ്മുടെ ലാബ് ലൈബ്രറി ഫെസിലിറ്റീസൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് ഇങ്ങനെ ഇത്രയൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾ ഓൾമോസ്റ്റ് നമ്മുടെ എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി കിട്ടി. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള കടമ്പ എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂ മാത്രമാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മോക്ക് ഇൻ്റർവ്യൂ കൂടെ ഇൻ്റർവ്യൂ അസിസ്റ്റൻസും കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാം. ഞങ്ങൾക്ക് ഓൺലൈൻ ആസ് വെൽ ആസ് ഓഫ്ലൈൻ ബാച്ചുകളുണ്ട്. അപ്പോൾ ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 7845730248 എന്ന നമ്പറിലേക്കും ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 7845792238 എന്ന നമ്പറിലേക്കും നിങ്ങൾ കോൾ ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ഡയറക്ഷനിലെ ക്വസ്റ്റ്യൻ ആണ്. A person starts from point Z and moves 7 kilometers towards south. He turns right and moves 5 kilometers. He turns right and moves 3 kilometers. Then he turns right and moves 1 kilometer. He takes a left turn and moves 4 kilometers to reach a point X. How much distance in which direction he need to move now to reach point Z? Options: 4 kilometers south, option B 4 kilometers east, third option 4 kilometers west and fourth option 6 kilometers east. അപ്പോൾ നിങ്ങൾ ഡയറക്ഷനിലെ ക്വസ്റ്റ്യൻ ആണ്. 30 seconds ടൈം ഉണ്ട്. മാക്സിമം ആ ടൈം ഫ്രെയിമിനകത്ത് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം.
ഓക്കെ, 30 സെക്കൻഡ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ അനുസരിച്ച് നമുക്ക് ആദ്യം ഫിഗർ വരച്ച് നോക്കാം. അപ്പോൾ ഡയറക്ഷനിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത് എന്താണ്? നമ്മുടെ 4 ഡയറക്ഷൻസ് തന്നെയാണ് അല്ലേ? 4 ഡയറക്ഷൻസ് എന്ന് പറയുമ്പോൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, 4 ഡയറക്ഷൻസ് നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം. അതിനുശേഷം നമുക്ക് വരച്ച് തുടങ്ങാം. അപ്പോൾ പറയുന്നത് പേഴ്സൺ സ്റ്റാർട്ട്സ് ഫ്രം പോയിന്റ് ഇസഡ് ആൻഡ് മൂവ്സ് 7 കിലോമീറ്റർ ടുവേർഡ്സ് സൗത്ത്. ഒരാൾ ഇസഡ് എന്ന് പറയുന്ന ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് 7 കിലോമീറ്റർ എങ്ങോട്ടേക്ക് പോയി? സദേൺ ഡയറക്ഷനിലേക്ക് പോയി. ഡയറക്ഷൻ്റെ ഏത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും നിങ്ങൾ ആരോ മാർക്ക് ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഓർക്കുക ഒരു കാര്യം. കാരണം ആരോ മാർക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വരച്ച് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ്റെ ലാസ്റ്റ് എത്തുമ്പോഴേക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ഏത് ഡയറക്ഷനിലോട്ടാണോ മൂവ് ചെയ്യുന്നത് ആ പെർട്ടിക്കുലർ ഡയറക്ഷൻ്റെ ആരോ മാർക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഇട്ടിരിക്കണം. അതാണ് ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ് നിങ്ങൾ ഓർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ലൈൻസ് വരയ്ക്കുന്ന സമയത്ത് തന്നിരിക്കുന്ന റേഷ്യോ നമ്മളൊന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതായത് ഇപ്പോൾ 7 കിലോമീറ്റർ 5 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കറക്റ്റ് 7 മിനിറ്റ്സ് അല്ലെങ്കിൽ 5 മിനിറ്റ്സ് ലൈക്ക് 7 സെൻറ്റിമീറ്റേഴ്സ് അല്ലെങ്കിൽ 5 സെൻറ്റിമീറ്റേഴ്സ് അങ്ങനെ വരയ്ക്കണമെന്നില്ല. പക്ഷേ ഇപ്പോൾ 7 കിലോമീറ്ററിനേക്കാളും വലുതായിട്ടൊരു 3 കിലോമീറ്റർ ഒന്നും നിങ്ങൾ വരയ്ക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ക്വസ്റ്റ്യൻസിൽ അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ആൻസർ തെറ്റിപ്പോവും. ചില ക്വസ്റ്റ്യൻസിൽ കുഴപ്പമില്ല, പക്ഷേ ചില ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആൻസർ തെറ്റിപ്പോവും. നമ്മളെപ്പോഴും ആ ഒരു ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സൗത്തിലേക്കാണ് നടക്കുന്നത് 7 കിലോമീറ്റർ. അത് കഴിഞ്ഞിട്ട് പറയുവാണ് ഹി ടേൺസ് റൈറ്റ് ആൻഡ് മൂവ്സ് 5 കിലോമീറ്റർ. അപ്പോൾ സൗത്തിൽ നിന്ന് ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്? റൈറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ സൗത്തിലേക്ക് അല്ലെങ്കിൽ താഴേക്ക് നടക്കുന്ന ഒരാൾ റൈറ്റ് എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ലെഫ്റ്റിലേക്കായിരിക്കും പോകുന്നത്. അത് നിങ്ങൾ ഓർത്ത് വെക്കുക. ബാക്കിയെല്ലാം ഒരുവിധം എല്ലാവരും കറക്റ്റായിട്ട് വരയ്ക്കാറുണ്ട്. പക്ഷേ സൗത്തിൽ നിന്ന് റൈറ്റ് എടുക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരയ്ക്കാൻ ഒരു ടെൻഡൻസി കാണാറുണ്ട്. അത് തെറ്റാണ്. ഇപ്പുറത്തെ ഡയറക്ഷനിലേക്ക് വേണം വരയ്ക്കാൻ. നമ്മുടെ ലെഫ്റ്റിലേക്ക് വേണം വരയ്ക്കാൻ. ലെഫ്റ്റ് 5 കിലോമീറ്റേഴ്സ് പോയി. അത് കഴിഞ്ഞ് പറയുന്നത് ഹി ടേക്സ് റൈറ്റ് ആൻഡ് മൂവ്സ് 5 കിലോമീറ്റർ. അത് കഴിഞ്ഞ് പറയാണ് പിന്നെയും ഇയാൾ റൈറ്റിലേക്ക് ടേൺ ചെയ്തിട്ട് ഒരു 3 കിലോമീറ്ററും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഇപ്പോൾ നിൽക്കുന്നത് ഇങ്ങോട്ടേക്കാണ് അല്ലേ? നടന്ന് ഈ ഡയറക്ഷനിൽ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് തുന്നി. അതായത് നമ്മൾ 2Dയിൽ വരയ്ക്കുമ്പോൾ മുകളിലേക്കാണ് പോവുക. മുകളിലേക്ക് 3 കിലോമീറ്റർ. മുകളിലേക്ക് 3 കിലോമീറ്റർ ഇയാൾ പോയി. അത് കഴിഞ്ഞുള്ളത് ദെൻ ഹി ടേൺസ് റൈറ്റ് ആൻഡ് മൂവ്സ് 1 കിലോമീറ്റർ. ഇങ്ങനെ നോർത്തിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന ഒരാൾ അല്ലേ? നോർത്തിലേക്ക് തിരിഞ്ഞ് ബോർഡിൻ്റെ സൈഡിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന ഒരാൾ റൈറ്റിലേക്ക് മൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്ച്വൽ റൈറ്റിലേക്ക് തന്നെ ആയിരിക്കും മൂവ് ചെയ്യുന്നത്. ഈ ഒരു കൺഫ്യൂഷൻ വരാൻ പോകുന്നത് സൗത്തിൽ മാത്രമേ ഉള്ളൂ. സൗത്തിൽ മാത്രം വരുമ്പോൾ അതായത് താഴേക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരാൾ റൈറ്റിലേക്ക് ടേൺ ചെയ്യാൻ നമ്മൾ ലെഫ്റ്റിലേക്ക് വരയ്ക്കണം. അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. അപ്പോൾ ഇവിടെ പറയുന്നത് ഇയാൾ എന്ത് ചെയ്തു? റൈറ്റിലേക്ക് മൂവ് ചെയ്തു 1 കിലോമീറ്റർ. He takes a left turn and moves 4 kilometers to reach a point X. ഇവിടെ നിന്ന് ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്തു. ഇങ്ങനെ നിൽക്കുന്ന ആളാണ്. ഇങ്ങനെ നിൽക്കുന്ന ആൾ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്തു. അതായത് മുകളിലേക്ക് മൂവ് ചെയ്തു. എത്ര കിലോമീറ്റർ പോയി? 4 കിലോമീറ്റർ പോയി. എന്നിട്ട് ഇയാൾ എത്തിയ പോയിൻ്റാണ് എക്സ്. നമ്മളോട് ചോദിക്കുകയാണ് ഇയാൾ സ്റ്റാർട്ട് ചെയ്ത പോയിൻ്റായിട്ടുള്ള ഇസഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇനി എത്ര ദൂരം സഞ്ചരിക്കണം, അതുപോലെ ഏത് ഡയറക്ഷനിലേക്ക് സഞ്ചരിക്കണം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇങ്ങോട്ട് താഴേക്ക് മൊത്തം 7 കിലോമീറ്റർ ആണ്. ഇങ്ങോട്ടേക്കുള്ള ആക്ച്വൽ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 കിലോമീറ്റർ ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു സ്ട്രെയിറ്റ് ലൈനിലായിരിക്കും ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ? ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവർ എത്ര ദൂരം പോകേണ്ടി വരും? മൊത്തം 5 കിലോമീറ്ററാണ് അവർ ഇവിടെ നിന്ന് ഇതുവരെ നടന്നിട്ടുള്ളത്. മൊത്തം 5 കിലോമീറ്ററാണ് ഇത്രയും ഡിസ്റ്റൻസ് നടന്നത്. അതിൽ 1 കിലോമീറ്റർ തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇവിടെ വെച്ച് നടന്നു. ബാക്കി ഈ 2 പോയിന്റ് തമ്മിൽ ഇപ്പോൾ എത്ര ഡിഫറൻസ് കാണത്തുള്ളൂ? 4 കിലോമീറ്റർ ഡിഫറൻസ് കാണത്തുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഡിഫറൻസ് നടക്കേണ്ട ദൂരം അഥവാ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് 4 കിലോമീറ്ററാണ് കിട്ടി. ഇനി ഏത് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യണം? ഏത് ഡയറക്ഷനിലേക്കാണ് മൂവ് ചെയ്യേണ്ടത്? ഇപ്പോൾ നിൽക്കുന്നത് ഈ പോയിന്റിലാണ്. ഇവിടെ നിന്ന് ഇസഡിലേക്ക് എത്തണം അല്ലേ? ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യണം. ഇത് ഏത് ഡയറക്ഷനാണ്? ഈസ്റ്റ് ഡയറക്ഷൻ. അപ്പോൾ 4 കിലോമീറ്റർ ഈസ്റ്റ്. സെക്കൻഡ് ഓപ്ഷനാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. സിലോജിസത്തിലെ ക്വസ്റ്റ്യൻ ആണ്. 2 സ്റ്റേറ്റ്മെൻറ്റ്സ് ആർ ഗിവൻ ഫോളോഡ് ബൈ 2 കൺക്ലൂഷൻസ് നമ്പേർഡ് 1 and 2. Assuming the statements to be true, even they seem to be variants with the commonly known facts, decide which of the following conclusions logically follow from the statements. സ്റ്റേറ്റ്മെൻറ്റ് ഇതൊക്കെയാണ്. ഓൾ പ്ലാന്റ്സ് ആർ വെജിറ്റബിൾസ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് സം പ്ലാന്റ്സ് ആർ പോയ്സണസ്.
Conclusions, all vegetables are poisonous. And second conclusion, some vegetables are plants. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ്സ് വായിച്ച് നോക്കുക. വായിച്ചതിന് ശേഷം മാക്സിമം വെൻ ഡയഗ്രാം വരച്ചിട്ട് അല്ലെങ്കിൽ റൂൾസ് ഫോളോ ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. 30 seconds ടൈം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, 30 seconds കംപ്ലീറ്റ് ആയി. നമുക്കിപ്പോൾ ഈ ക്വസ്റ്റൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ഇതൊക്കെയാണ്. സം പ്ലാന്റ്സ് ആർ വെജിറ്റബിൾ, ഓൾ പ്ലാന്റ്സ് ആർ വെജിറ്റബിൾസ് ആൻഡ് സം പ്ലാന്റ്സ് ആർ പോയ്സണസ്. ഞാൻ വെൻ ഡയഗ്രാം വരച്ചിട്ടാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. റൂൾസ് വെച്ചിട്ട് വരയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെയും വരയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളോട് പറയുന്നത് എല്ലാ പ്ലാന്റ്സും വെജിറ്റബിൾസ് ആണെന്നാണ്. ഓൾ പ്ലാന്റ്സ് ആർ വെജിറ്റബിൾസ്. അപ്പോൾ പ്ലാന്റ്സ് എടുക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് ഉള്ള ഒരു സെറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റ്സ് ഉള്ള സെറ്റ് പറയുന്നത് എല്ലാ പ്ലാന്റ്സും എന്താണ്, വെജിറ്റബിൾസ് ആണെന്നാണ് അല്ലേ. എല്ലാ പ്ലാന്റ്സും വെജിറ്റബിൾസ് ആണ്. ഓൾ പ്ലാന്റ്സ് ആർ വെജിറ്റബിൾസ്. എല്ലാ പ്ലാന്റ്സും വെജിറ്റബിൾ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾ എന്തായിരിക്കണം, കുറച്ചുകൂടെ വലിയൊരു സെറ്റ് ആയിരിക്കണം അല്ലേ. ഇത് വെജിറ്റബിൾ. ഇപ്പം നിങ്ങൾ നോക്കിയേ, എല്ലാ പ്ലാന്റ്സും എന്ത് ചെയ്തു, വെജിറ്റബിളിന് അകത്ത് വന്നു. ഓൾ പ്ലാന്റ്സ് ആർ വെജിറ്റബിൾ. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കൺക്ലൂഷൻ നമ്മൾ വരച്ചു, വെൻ ഡയഗ്രാം വരച്ചു. അടുത്തത് പറഞ്ഞിരിക്കുന്നത് സം പ്ലാന്റ്സ് ആർ പോയ്സണസ്. ചില പ്ലാന്റ്സ് എന്താണ്, പോയ്സണസ് ആണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും പോയ്സണസ് ആണോ, അല്ല. എല്ലാ പ്ലാന്റ്സും പോയ്സണസ് അല്ല. ചില പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ എന്ത്, പോയ്സണസ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും പോയ്സണസ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പുറത്ത് വരയ്ക്കാം. ഓക്കെ, അങ്ങനെ പറ്റത്തില്ല. ചില പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സിനെ മൊത്തമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പ്ലാന്റ്സിൻ്റെ കുറച്ച് ഭാഗം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു സെറ്റ് വരയ്ക്കേണ്ടി വരും. എന്തിനു വേണ്ടിയിട്ട്, പോയ്സണസ് കാണിക്കാൻ. പോയ്സണസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തൻ്റെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളൂ. അത് വെച്ചിട്ടുള്ള ഡയഗ്രാം നമ്മൾ വരച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് കൺക്ലൂഷൻസ് ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ ഫസ്റ്റ് കൺക്ലൂഷൻ, ഓൾ വെജിറ്റബിൾസ് ആർ പോയ്സണസ്. എല്ലാ വെജിറ്റബിൾസും പോയ്സണസ് ആണെന്നുള്ളതാണ് ഫസ്റ്റ് കൺക്ലൂഷൻ. നിങ്ങൾ നോക്കിയേ, എല്ലാ വെജിറ്റബിൾസും പോയ്സണസ് ആണോ, അല്ല. വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ ഇത്രയും സ്ഥലത്ത് ഇങ്ങനെ ഫുള്ള് കിടക്കുന്ന ഒരു സാധനമാണ്. അതിനകത്ത് പോയ്സണസ് എന്ന് പറയുന്നൊരു റീജിയൻ വരാൻ പോകുന്നതാ, ഇത്രയും റീജിയൻ മാത്രമേ ഉള്ളൂ അല്ലേ. പോയ്സണസും വെജിറ്റബിളും രണ്ടും കൂടെ ഒന്നിച്ച് വരുന്നത് ഇത്രയും റീജിയനിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓൾ വെജിറ്റബിൾസ് ആർ പോയ്സണസ് എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഫസ്റ്റ് കൺക്ലൂഷൻ എന്തായാലും തെറ്റാണ്. ഇനി നമുക്ക് സെക്കൻഡ് കൺക്ലൂഷൻ നോക്കാം. സെക്കൻഡ് കൺക്ലൂഷനിൽ സം വെജിറ്റബിൾസ് ആർ പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. ചില വെജിറ്റബിൾസ് പ്ലാന്റ്സ് ആണ്. നോക്കിയേ, എല്ലാ പ്ലാന്റ്സും വെജിറ്റബിൾസ് ആണ് അല്ലേ. എല്ലാ പ്ലാന്റ്സും വെജിറ്റബിളിൻ്റെ അകത്താണ് വരുന്നത്. ഇത് നോക്കി, മൊത്തം വെജിറ്റബിൾസും പ്ലാന്റ് ആണോ, എല്ലാ വെജിറ്റബിൾസും പ്ലാന്റ് അല്ല. പക്ഷേ സം വെജിറ്റബിൾസ് ആർ പ്ലാന്റ്സ് അല്ലേ. വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ വലിയ വട്ടമാണ്. ഇതിനകത്ത് വരുന്ന ചില പാർട്ട്, ഒരു സം പാർട്ട് അല്ലേ, കുറച്ച് പാർട്ട് ആരാണ്, പ്ലാന്റ്സ് ആണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇത് എന്ത് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. സം വെജിറ്റബിൾസ് ആർ പ്ലാന്റ്സ്. രണ്ടാമത്തെ കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഓപ്ഷൻസ് നോക്കാം. നെയ്തർ കൺക്ലൂഷൻ 1 nor 2 ഫോളോസ്. തെറ്റാണ്. ഓൺലി കൺക്ലൂഷൻ 1 ഫോളോസ്. ഇല്ല, കൺക്ലൂഷൻ 1 ഫോളോ ചെയ്യുന്നില്ല. ബോത്ത് കൺക്ലൂഷൻസ് 1 and 2 ഫോളോസ്. ഇല്ല, ഫസ്റ്റ് കൺക്ലൂഷൻ ഫോളോ ചെയ്യുന്നില്ല. ഓൺലി കൺക്ലൂഷൻ 2 ഫോളോസ്. അതായിരിക്കും നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കൺക്ലൂഷൻ 2 മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. ഇതോടുകൂടി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഓൾമോസ്റ്റ് നല്ല ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് CPOക്ക് ചോദിച്ച കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. കുറച്ച് നല്ലോണം ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ റീസണിങ് നിങ്ങൾക്ക് മാക്സിമം മാർക്സ് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു സെക്ഷനാണ്. കൂടുതൽ നിങ്ങളുടെ ടൈം പിന്നെ ഇതുപോലെ കൺഫ്യൂസിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഏരിയാസ് വന്നു കഴിഞ്ഞാൽ അതിലും കൂടെ ഒന്ന് വർക്ക് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇപ്രാവശ്യം തന്നെ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റട്ടെ. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.